നമസ്കാരം. പ്രാദേശിക വാർത്തകളുമായി പ്രൈം എഡിഷനിലേക്ക് സ്വാഗതം. ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഖനന പ്രവർത്തനങ്ങൾക്കും ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിനും നിരോധനം ഏർപ്പെടുത്തി. ജില്ലാ കലക്ടർ എ ഗീത ഉത്തരവിട്ടു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിലൂടെയുള്ള രാത്രിയാത്രയ്ക്കും വെള്ളച്ചാട്ടം, നദീതീരങ്ങൾ, ബീച്ചുകൾ ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ ഇറങ്ങുന്നതിനും ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലകൾ, ചുരം എന്നിവിടങ്ങളിലേക്ക് രാത്രി 7 മണി മുതൽ രാവിലെ 7 മണി വരെ അടിയന്തര യാത്രകൾ അല്ലാത്തവ ഒഴിവാക്കേണ്ടതാണെന്നും കലക്ടർ അറിയിച്ചു. ദേശീയപാതയിൽ പയ്യോളി കളരിപ്പടിക്കൽ സ്വകാര്യ ബസ് മറിഞ്ഞ അപകടത്തിൽ 3 പേർക്ക് പരിക്ക്. ബുധനാഴ്ച 11:50 അയലിക്കാട് കളരിപ്പടിക്കൽ ബസ് സ്റ്റോപ്പിന് സമീപത്ത് വെച്ച് നിയന്ത്രണം വിട്ട ബസ് മറിയുകയായിരുന്നു. വടകരയിൽ നിന്നും കൊയിലാണ്ടിയിലേക്ക് വരുന്ന അൽസഫ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റി. പയ്യോളി പോലീസ് സ്ഥലത്തെത്തി തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചു. ത്രിവർണ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. രാജേഷ് കീഴരിയൂർ അധ്യക്ഷത വഹിച്ചു. പി കെ അരവിന്ദൻ, മഠത്തിൽ നാണു, പി രത്നവല്ലി, വി ടി സുരേന്ദ്രൻ, എൻ വി വത്സൻ, കോമുള്ളി കരുണാകരൻ, പി ജമാൽ എന്നിവർ സംസാരിച്ചു. മേലൂർ ഇടുമൽ രാമൽ മാസ്റ്റർ മെമ്മോറിയൽ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ ആദികാവ്യമായ രാമായണത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തി. പ്രശസ്ത എഴുത്തുകാരനും ഗവേഷകനുമായ എം ശ്രീഹർഷൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ താൻ രചിച്ച രാമായണങ്ങളുടെ ലോകം എന്ന പുസ്തകത്തിന്റെ പുതിയ പതിപ്പ് ലൈബ്രറി പ്രസിഡന്റ് കെ എ മോഹൻകുമാറിന് കൈമാറി. ചടങ്ങിൽ പുതുക്കുടി ശ്രീധരൻ മാസ്റ്റർ, കെ കെ ചന്ദ്രശേഖരൻ, ടി വേണുഗോപാലൻ എന്നിവർ സംസാരിച്ചു. കനത്ത മഴയിലും കാറ്റിലും കൊയിലാണ്ടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ മരക്കൊമ്പ് പൊട്ടിവീണ് വൈദ്യുതി മുടങ്ങി. ബുധനാഴ്ച രാവിലെ 10 മണിയോടെയാണ് കെ എസ് ഇ ബി ലൈനിനും റോഡിനും വീണത്. അഗ്നിരക്ഷാ സേന എത്തി മരക്കൊമ്പ് മുറിച്ചു മാറ്റുകയും ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ബാലുശ്ശേരി കാട്ടുപന്നി റോഡിന് കുറുകെ ചാടി ഗുഡ്സ് ഓട്ടോ മറിഞ്ഞ ഡ്രൈവർക്ക് പരിക്ക്. മലപ്പുറം സ്വദേശി അബ്ദുള്ളക്കുട്ടിക്കാണ് പരിക്കേറ്റത്. സംസ്ഥാന പാതയിൽ കരുമല വളവിൽ രാത്രി 1 മണിയോടെയായിരുന്നു അപകടം. അത്തോളി വേളൂരിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തുകയും മരം മുറച്ചു മാറ്റുകയും ചെയ്തു. ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ പ്രദീപ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ പി കെ ഇർഷാദ്, എൻ പി അനൂപ്, സനൽ രാജ്, റഷീദ് കെ പി, ഹോംഗാർഡ് ബാലൻ ടി പി എന്നിവർ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്ക് പ്രൈം എഡിഷൻ .in സന്ദർശിക്കുക.